അധ്യയന വാർത്ത ആരംഭിക്കുന്നു. പ്രധാന വാർത്തകൾ. ഡോക്ടർ വന്ദനയുടെ കൊലപാതകത്തിൽ സർക്കാരിനെതിരെ വിമർശനവുമായി ഹൈക്കോടതി. സംവിധാനങ്ങൾ പൂർണ്ണമായും പരാജയപ്പെട്ടു. എല്ലാ ആശുപത്രികൾക്കും പോലീസ് സംരക്ഷണം നൽകണം. പ്രതിയുടെ വൈദ്യപരിശോധനാ സമയത്തും പോലീസ് സംരക്ഷണം വേണമെന്നും കോടതി. വന്ദനയുടെ മരണത്തിൽ ഡോക്ടർമാരുടെ സംഘടന മുഖ്യമന്ത്രിയെ കണ്ടു. സുരക്ഷാ വിഷയത്തിൽ ഓർഡിനൻസ് വേണമെന്ന ആവശ്യം. സമരം കടുപ്പിക്കുമെന്ന് ഡോക്ടർമാർ. കുത്തേറ്റ ബിനുവിന്റെ മൊഴി പുറത്ത്. തലേദിവസം മുതൽ തന്നെ സന്ദീപ് അസാധാരണമായി പെരുമാറിയെന്ന് ബിനു. ഇന്നലെ വൈകുന്നേരം തൊട്ട് ഈ സന്ദീപ് എന്ന് പറയുന്ന ആളത്തിൻ്റെ വീട്ടിൻ്റെ ഭാഗത്ത് നിന്ന് ഒറ്റയ്ക്ക് സംസാരിക്കുകയും അവിടെ നിന്ന് പോലീസുകാരെയൊക്കെ ഫോൺ ചെയ്യുന്നുണ്ട്. കൺട്രോൾ റൂമിലായിട്ടൊക്കെ വിളിക്കുന്നുണ്ട്. കമ്പം പിടിച്ചോണ്ട് നിൽക്കുക. പോലീസുകാരും ഇത്ര ഈ കമ്പ് കളയാൻ പറഞ്ഞു. എന്നിട്ട് ആരും കളഞ്ഞില്ല. നിങ്ങളെ ആരൊക്കെ കൊല്ലാൻ തരുന്നുണ്ടോ, നിങ്ങളെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടെന്നോ, നിങ്ങളെ എന്തൊക്കെ ചെയ്യുമെന്നൊക്കെ ഏതാണ്ടൊക്കെ ഒത്തിരി പറഞ്ഞു. വന്ദനയുടെ സംസ്കാര ചടങ്ങുകൾ ഉച്ചയോടെ. ഡൽഹി അധികാര തർക്കത്തിൽ സുപ്രീംകോടതിയുടെ ഇടപെടൽ. സംസ്ഥാനത്തിന്റെ അധികാരം കേന്ദ്രം കവരരുത്. കേന്ദ്രത്തിന്റെയും ഡൽഹി സർക്കാരിന്റെയും അധികാരങ്ങൾ സന്തുലിതമാകണം. സർക്കാരിന് അധികാരമില്ലെന്ന മുൻവിധിയോടെ യോജിക്കുന്നില്ലെന്നും സുപ്രീംകോടതി. ഇമ്രാൻഖാന്റെ അറസ്റ്റിനു പിന്നാലെ പാകിസ്ഥാനിൽ പ്രക്ഷോഭം രൂക്ഷം. പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ വീടിനു നേരെ ആക്രമണം. പോലീസ് എയ്ഡ് പോസ്റ്റ് കത്തിച്ചു. അൽഖാദിർ കേസിൽ ഇമ്രാൻഖാനെതിരെ ശക്തമായ തെളിവുകളെന്ന് പ്രധാനമന്ത്രി. ഐപിഎല്ലിൽ ഇന്ന് രാജസ്ഥാൻ കൊൽക്കത്ത പോരാട്ടം. മത്സരം വൈകിട്ട് 7:30 ഈഡൻ ഗാർഡൻസിൽ. ഇരു ടീമുകൾക്കും മത്സരം നിർണായകം. വാർത്തകൾ വിശദ